ഹായ് ഓൾ, എല്ലാവർക്കും ഡ്രീം ട്രാവലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോയുമായിട്ടാണ്. എന്താണ് അൺബോക്സിങ് ചെയ്യുന്നതെന്ന് ഓൾറെഡി തംബ്നെയിൽ കണ്ടിട്ടുണ്ടാകും. ഹ്യൂമിഡിഫയർ ആണ് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. നമുക്കിതിനെ ഡിഫ്യൂസർ എന്ന് വിളിക്കാവുന്നതാണ്. അൾട്രാസോണിക് അരോമ ഹ്യൂമിഡിഫയർ ആണ് ഇന്നത്തെ അൺബോക്സിങ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കിപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഹ്യൂമിഡിഫയർ കൂടാതെ ഇതിൻ്റെ ബോക്സിൽ വരുന്നത് ഒരു USB കേബിൾ ഉണ്ട്. 1 മീറ്ററാണ് കേബിളിൻ്റെ ലെങ്ത്. അത് ഈ ഹ്യൂമിഡിഫയറുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയാണ്, പവർ അഡാപ്റ്ററുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ള കേബിളാണ്. കൂടാതെ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവലും വരുന്നുണ്ട്. 130 ഗ്രാം വെയിറ്റും 130 മില്ലി വാട്ടർ കപ്പാസിറ്റിയുമാണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം ഇതൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഹ്യൂമിഡിഫയർ ആണ്. അധികം വെയിറ്റും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. കൂടാതെ 5 വാട്ട് DC-യിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഈ ഒരു ഹ്യൂമിഡിഫയർ പൊതുവെ യൂസ് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ റൂമുകളിലും ഓഫീസുകളിലും ഷോപ്പുകളിലും ഒക്കെ വയ്ക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ എസൻഷ്യൽ ഓയിലൂടെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു സുഗന്ധമായിരിക്കും റൂമിൽ കിട്ടുന്നത്. ഈ ഹ്യൂമിഡിഫയർ ടച്ച് സ്വിച്ചിലൂടെയാണ് വർക്ക് ചെയ്യുന്നത്. കൂടാതെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LED കളർ ചേഞ്ചിങ് ലൈറ്റ്സും ഇതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ നൈറ്റിലൊക്കെ ഇത് ഓൺ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ റൂമിൽ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് ഫീൽ ചെയ്യുന്നത്, ഈ കളർ ചേഞ്ചിങ് LED വരുന്നത് കൊണ്ട്. വുഡൻ കളറിൽ വരുന്ന ഈ ഒരു ഹ്യൂമിഡിഫയർ നല്ലൊരു പ്രീമിയം ലക്ഷറി ക്വാളിറ്റി ലുക്കാണ് നൽകുന്നത്. ഇത് കൂടാതെ തന്നെ 3 കളർ വേരിയൻറ്റിലും ഇത് അവൈലബിൾ ആണ്. ഈ ഒരു ഹ്യൂമിഡിഫയർ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ ടോപ്പ് ഭാഗം വലത്തിൽ നിന്ന് ഇടത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ നമുക്കിത് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതിൽ നിന്നും ഫിൽറ്റർ നമ്മൾ റിമൂവ് ചെയ്യുന്നു. ആ റിമൂവ് ചെയ്ത ഫിൽറ്റർ ഒരു 2 മിനിറ്റ് നേരം വെള്ളത്തിൽ ഇട്ട് വെക്കണം. അതിനുശേഷമായിരിക്കണം ഹ്യൂമിഡിഫയർ ഓൺ ചെയ്യേണ്ടത്. ശേഷം ഇതിലേക്ക് എസൻഷ്യൽ ഓയിൽ ആഡ് ചെയ്യണം. ഒരു 2-3 തുള്ളി എസൻഷ്യൽ ഓയിൽ ആഡ് ചെയ്താൽ മതിയാകും. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഓയിൽ സാൻഡൽവുഡിൻ്റെ ഫ്ലേവറിലുള്ളതാണ്. ഈ എസൻഷ്യൽ ഓയിൽ പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇത് കൂടാതെ തന്നെ പല ഫ്ലേവറിലുള്ള എസൻഷ്യൽ ഓയിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിനുശേഷം ഈ ഒരു USB കേബിൾ ഞാൻ ലാപ്ടോപ്പുമായിട്ട് കണക്ട് ചെയ്യുന്നു. ഇനി ഇത് നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. നമുക്ക് കാണാവുന്നതാണ് ഈ ഒരു വാട്ടർ മിസ്റ്റായിട്ട് പുറത്തേക്ക് ഡിഫ്യൂസ് ചെയ്ത് വരുന്നത് കാണാവുന്നതാണ്. ഈ ഒരു അരോമ ഡിഫ്യൂസർ വീട്ടിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സുഗന്ധമായിരിക്കും ലഭിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് 4 മണിക്കൂർ വരെ ഈ ഒരു ഹ്യൂമിഡിഫയർ വർക്ക് ചെയ്യുന്നതാണ്. കൂടാതെ 2 മാസത്തോളം ഫിൽറ്റർ ചേഞ്ച് ചെയ്യാതെ യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഈ ഒരു ഹ്യൂമിഡിഫയർ വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഈ ഒരു ഹ്യൂമിഡിഫയറിനെ കുറിച്ചുള്ള കമൻറ്റുകൾ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണോടെ എനേബിൾ ചെയ്യുക.